ചാനൽ. ഇന്ന് നമ്മളൊരു ഫാം വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളിപ്പോൾ ഒരു പാലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, പെരുമ്പളക്കടവ് പാലത്തിൽ. ഇനി നമുക്ക് മുൻപോട്ട് പോകാനുണ്ട്, പക്ഷേ ഒരാളെയും കൂടി നമുക്ക് പരിചയപ്പെടാനായിട്ടുണ്ട്. ആരാണ് നമുക്ക് നോക്കാം. ആർട്ട് കഫേൻ്റെ ഓണറായ ആളാണ്. നമുക്ക് ആർട്ട് കഫേയാണ്. എൻ്റെ ചാനലും ആർട്ട് കഫേൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. ഫ്രണ്ട്സ്, ാണുള്ളത്. ഇപ്പോൾ ഫാമിൻ്റെ ഓണർ വരുന്നുണ്ട്. നമുക്ക് നേരെ ഫാമിലേക്ക് ഇത് നമ്മളെ പുല്ല് കട്ട് ചെയ്യുന്ന മെഷീനാണ്. എങ്ങനെ പ്രവർത്തിക്കുന്നത് വെച്ചാൽ ഇതിലേക്ക് കൂടി ഈ കാണിക്കുന്ന ഭാഗത്തിൽ കൂടി ഉള്ളിലേക്ക് ഈ പുല്ലിനെ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകും. എന്നിട്ട് ഇവിടെ ബ്ലേഡ് ഉണ്ട്. ആ വലിയ കാണുന്നതായിട്ടുള്ളത് ബ്ലേഡാണ്. അതിൽ കട്ട് ചെയ്യുന്നതാണ് ഈ മെഷീൻ്റെ പ്രത്യേകത. കട്ടായി വരും പുല്ല്. ഫ്രണ്ട്സ്, നമ്മൾ നേരെ ആടിൻ്റെ കൂട്ടിനകത്തേക്കൊന്ന് പ്രവേശിച്ചു നോക്കാം. കാരണം അടുത്ത സെറ്റപ്പ് എങ്ങനെയാണെന്ന് നമുക്ക് കാണണ്ടേ. ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത് പന അഥവാ നമ്മൾ കവുങ്ങിൻ്റെ തടി കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ സിസ്റ്റം എന്ന് പറഞ്ഞത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഒരു സെക്ഷനാക്കിയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ സെക്ഷൻ ആയിട്ടാണ് ഇവിടെ കൂടുള്ളത്, ആടിൻ്റെ കൂട്. പിന്നെ ഇവിടെ ആട് ഇല്ല. കാരണം ഇത് മഴക്കാലമായതുകൊണ്ട് രോഗം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ ആടിലും മറ്റു കോഴികളിലൊക്കെ രോഗം കണ്ടുവരുന്നത്. അതുകൊണ്ട് അതെല്ലാം താഴെയുള്ള മറ്റു കൂടുകളിലേക്കായി മാറ്റിയിട്ടുണ്ട്. പിന്നീട് നമുക്ക് കാണാൻ പറ്റും ഒരു സ്ലാൻഡ് ചെയ്തിട്ടാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്, ഈ കയറാനും ഇറങ്ങാനുള്ള സാധനം. പിന്നീട് ഇതിൻ്റെ കൂടിൻ്റെ ഒരു നിർമ്മാണം നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു ഹൈറ്റ് വെച്ചിട്ടുണ്ട്, ഒരു കൃത്യനിഷ്ഠമുള്ള ഒരു ഹൈറ്റ്. പിന്നെ നമ്മളിപ്പോൾ നേരെ പോകുന്നത് മറ്റേ പറഞ്ഞ ആ കൂടിലേക്കാണ്. കുറച്ചു പോകാനുണ്ട്. താഴെയാണ്, ഇത് കാണുന്നില്ല. അതാണ് ആ കൂട്. അങ്ങനെ നമുക്ക് നേരെ പോവാം. അങ്ങനെ അവിടെയാണ് ആടുള്ളത്. പിന്നെ ഇവിടെ ഒരു മിഷൻ ഉണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് കാണാനുണ്ട്. നമ്മളിപ്പോൾ കൂടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. കൂട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്. അതിവിടെ ആടുകൾക്ക് ഉണ്ട്. ഇപ്പം നമ്മളിത് അകത്ത് പ്രവേശിച്ചിട്ടുണ്ട്.
നമ്മൾ നേരത്തെ കാണിച്ച കൂട് മാതിരി തന്നെയാണ് ഈ കൂടും ഇരിക്കുന്നത്. സെക്ഷനായിട്ട് തന്നെയാണ്. പക്ഷേ ഇവിടെ ആടുകൾ കാണാൻ പറ്റും. ഇവിടെ കുറേ വിഭാഗമായിട്ടാണ് ആടുകളുള്ളത്. അതിൽ കുറേ തരങ്ങളുണ്ട്. ബീറ്റൽ, ഹൻസ, മലബാരി, ജംനിയപ്പേരി, അങ്ങനെ കുറേ പേരുകളുണ്ട് ആടുകളാണ്. അവിടെ കാണുന്ന ബീറ്റലുണ്ട്, ഇതാ ജംനിയപ്പേരി, പിന്നെ ഹൻസ, അങ്ങനെ കുറേ തരമായിട്ടുണ്ട്. ഇത് ഹെൻസയാണ്, ഇതാ ഈ കാണുന്നത്. ഇത് ഏറ്റവും കൂടുതൽ വിലയുണ്ട്. തലയൊക്കെ മുടി, അങ്ങനെ രോമം നിറഞ്ഞൊരു കാഴ്ചയാണ് ഹെൻസയിൽ കാണാൻ പറ്റുന്നത്. പിന്നെ മലബാരിയാണ് ഇവിടെ ഏറ്റവും കൂടുതലായി ഉൽപ്പാദനം ചെയ്യുന്നത്. ഇവിടെ ഫാം അതിൻ്റെ തന്നെയാണ്, മലബാരിയുടേതാണ് ഈ ഫാം. എന്താ ഇതെന്ന് പറയുന്നത് ജംനാപ്യാരിയാണിത്. മറ്റൊരു ബീറ്റലാണ് ആ ബ്ലാക്ക് കാണുന്നത്. പിന്നെ മറ്റു കുറേ ആടുകളുണ്ട് ഇവിടെ. ഇത് ജംനാപ്യാരിയാണ്. ഇതിൻ്റെ ചെവി കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ 100-ലധികം ആടുകൾ ഉണ്ടായിരുന്നു. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഴ കാരണം രോഗങ്ങൾ വരുന്നുണ്ട്, അതുകൊണ്ട് മറ്റ് ഫാമിലേക്ക് ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മളുടെ ജംനാപ്യാരി തന്നെയാണ്. ഇത് ഹെൻസ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറ്റവും വില കൂടുതലുള്ള ഒരു ആടാണ്. പക്ഷെ അതിന് വലിയ കാര്യമൊന്നുമില്ല. ഇത് പ്യുവർ മലബാരിയുടെ കുഞ്ഞാണ്. അങ്ങനെ നമ്മൾ ഈ ആട്ടിൻ്റെ കൂടിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. കാരണം ഇവിടുത്തെ കാഴ്ച കഴിഞ്ഞു. നമ്മളിപ്പോൾ മിഷൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ മിഷൻ ഇപ്പോൾ കാണാൻ പറ്റും. ഈ മിഷൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ആട്ടിൻ്റെ കാഷ്ടം പൊടിച്ച് നമുക്ക് ചെടിക്കൊക്കെ വെള്ളം, അഥവാ ഈ ചെടിയൊക്കെ നല്ല ഉഷാറായി വരാൻ വേണ്ടിയാണ് ഈ ആട്ടിൻ കാഷ്ടം ഇങ്ങനെ പൊടിച്ചിടുന്നത്. നമുക്ക് കാണാൻ പറ്റും ഇവിടെ ഇങ്ങനെ ആട്ടിൻ കാഷ്ടം ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അപ്പുറത്തെ വേറൊരു പൈപ്പുണ്ട്, അതിലേ കൂടി തിരികെ വരുന്നു. അങ്ങനെ നമ്മളത് നേരെ എല്ലാ ചെടികളും ഇട്ട് കൊടുത്താൽ നല്ലൊരു വളർച്ച കിട്ടും ചെടികളൊക്കെ. അതും ഇവിടെ ഒരു പ്രത്യേകതയായ ഒരു കാര്യമാണ്. ഇവിടെ കൂട് നിർമ്മിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. കാരണം ഇത് കാഷ്ടം മൂത്രമൊക്കെ വന്നതിന് ശേഷം ഇവിടെ അമോണിയ വർദ്ധിക്കും. അതിന് പിന്നെ ഓക്സിജൻ്റെ ഒരു കിട്ടുന്നില്ല, അങ്ങനെ ഒരു കാര്യമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഒരു 8 ഫീറ്റ് ഇങ്ങനെ ഉയർത്തി, അല്ലെങ്കിൽ 6 മുതൽ 8 ഫീറ്റ് വരെ നമ്മളിങ്ങനെ ഉയർത്തി വെക്കും. കാരണം അത്ര ഹൈറ്റ് ഉണ്ടെങ്കിൽ അതിന് റെസ്പിറേറ്ററി സർക്കുലേഷൻ നന്നായി നടക്കും. പിന്നീട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാനുണ്ട്. നമുക്ക് ചോദിക്കാം. CO5 എന്ന് പറഞ്ഞെങ്കിൽ ഹൈബ്രിഡ് നേച്ചർ ആ പുല്ലിനാണ് ഇത്. ഇതൊരു മുട്ട്, ഇങ്ങനെ മുട്ട് എന്ന് പറയും. ഇതൊരു മുട്ട്, ഇങ്ങനെല്ലാം മുട്ട് എന്ന് പറയും. ഇതിപ്പോൾ വളഞ്ഞിട്ട് ഇപ്പോൾ കട്ട് ചെയ്തത് സാധാരണ ഇത് ജനറേറ്റ് ആണെങ്കിൽ കട്ട് ചെയ്യാണ്ട് 6 മാസം വേണം. അപ്പോൾ ഇത് 2 മുട്ട്, അതായത് ഈടുന്നും വെട്ടണം. ഈടുന്നൊന്ന് ക്രോസിലാണ് വെട്ടേണ്ടത്. വെട്ടിട്ട് ഒരു മുട്ട് മണ്ണിൻ്റെ അടിയിലും ഒരു മുട്ട് മുകളിലും 45 ഡിഗ്രി ചരിച്ചിട്ട് മുകളിൽ ഹ്യൂമിഡിറ്റി ക്രിയേറ്റ് ആകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സാധനം ആക്കിയിട്ട് വെച്ചെങ്കിൽ പെട്ടെന്ന് മുള കൊടുക്കും. മനസ്സിലായി? ഫസ്റ്റത്തെ കട്ടിങ് 75 ദിവസം, പിന്നെ ഓരോ 45 ദിവസം കട്ടാം. 45 ദിവസം കട്ടാം. നമ്മളിൽ ഏകദേശം 1.5 ലക്ഷം സ്റ്റമ്പ് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് അതെല്ലാം പിന്നെ ഞങ്ങൾക്ക് എത്ര മെയിൻറ്റെയിൻ കുറവായതിനെ കൊണ്ട് ഇപ്പം ബാക്ക് മുന്നേ ഞങ്ങൾ ഫുള്ള് ആടും കാഷ്ടമെല്ലാം എല്ലാം വളം ചെയ്തത്. അപ്പോൾ പിന്നെ ഇത് മഴ കൈയാണ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം എല്ലാം ഹൻസ് ഉണ്ട്, ജംനാപ്യാരിയുണ്ട്, അത്ര സംഭവമുണ്ട്. പക്ഷെ നമുക്ക് മെയിൻ നമ്മളിത് മലബാരിയാണ്. മലബാരിയാണ് നമ്മൾ ഇതൊരു ഇതിന് വേണ്ടിയിട്ട് പറഞ്ഞ മലബാരി അല്ലെങ്കിൽ ഒരു 2 വർഷത്തിന് 3 ദിവസം അതും നല്ല, അതായത് നല്ല പഠിച്ചു വിടും. അങ്ങനെയല്ല, ആദ്യത്തെ പ്രശ്നം സാധാരണ 65
അങ്ങനെയൊന്നുമില്ല. എങ്കിലും ഒരു ആവറേജ് അങ്ങനെയാണ്. 2% അപ്പുറം 4 കുട്ടി നമുക്ക് 4 വന്നു. പക്ഷെ അങ്ങനെ നാണെന്നുള്ള ഒരു കാര്യമില്ല. എന്താ പറയുക, പാല് വേണം. രണ്ടാമത് മിൽക്ക് പാലിന്. അപ്പോൾ 2 കുട്ടി ഉണ്ടെങ്കിൽ അത് ഒരു ആരോഗ്യകരമായിട്ട് നമുക്ക് ആ കുട്ടികൾ കിട്ടും. നേരെ 3, 4 ഒന്നും ഉണ്ടെങ്കിൽ കാര്യമില്ല. പിന്നെ അതിനൊരാൾ കിട്ടണം, കുപ്പിയിൽ പാൽ കൊടുക്കണം, അതെല്ലാം ബുദ്ധിമുട്ടുള്ള കാര്യം. 2 എണ്ണം വന്നാൽ കറക്റ്റാണ്. ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ അല്ല അതില്ല, അത് നമ്മൾ പ്രസവിച്ച പാടം നമ്മൾ അതിൻ്റെ തൂക്കും ഏകദേശം ഒരു 1.5 കിലോ തൂക്കം ഉണ്ടെങ്കിൽ, പിന്നെ 1.5 കിലോ മേലെ തൂക്കം ഉണ്ടെങ്കിൽ സാധാരണ നല്ല ഇതായിട്ട് വരും. 1.5 കിലോ താഴെയാണ് ബർത്ത് വെയിറ്റ് ഉണ്ടെങ്കിൽ അത് വലിയ ഒരു പിന്നെ മേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. ഇത് ഫീമെയിലിന് ഏകദേശം ഒരു 22 കിലോന് മേലെ തൂക്കും, മെയിലിന് ഒരു 25 ആ തൂക്കം പോകണം മേറ്റ് ചെയ്യാം ക്രോസ് ചെയ്യുമ്പോൾ. അതെല്ലാം ഞാൻ അതിന് ഉത്തരം പറഞ്ഞുതരാം എങ്ങനെ. പിന്നെ വാക്സിൻസ് ഒരു 5-6 വാക്സിനും പിന്നെ അടിക്കണം. HS ഉണ്ടാവും, ET ഉണ്ടാവും, TT ഉണ്ടാവും, TT HS, പിന്നെ ഗോഡ് പോക്സ്, പിന്നെ ET എന്ന് പറഞ്ഞാൽ എൻട്രോടോക്സിൻ, TT എന്ന് പറഞ്ഞാൽ ടെറ്റനസ് ടോക്സിൻ. അല്ല, ഓരോ 2 വാക്സിൻ തമ്മിൽ 15 ദിവസം ഗ്യാപ്പ്. ഇന്നൊന്നും അടിച്ചെങ്കിൽ 15 ദിവസം കഴിഞ്ഞ് ഒന്നും അടിക്കണം. അങ്ങനെ അതെല്ലാം അടിച്ചെങ്കിൽ പിന്നെ നമുക്ക് ഇത് രോഗത്തിനെ പറ്റിയിട്ടുള്ള ഒരു ടെൻഷൻ ഒന്നുമില്ല, അതെല്ലാം ശരിയായിട്ട് വരും. പിന്നെ ബ്രീഡ് സെലക്ഷൻ ഉണ്ട്. അതായത് ഇൻബ്രീഡിംഗ് ഉള്ള ആളിനെ കൊടുത്തിട്ട് പോറ്റെങ്കിൽ നമുക്കത് പിന്നെ കൊമേഴ്ഷ്യൽ ആട് ഫാമിംഗ് അതൊരു വിജയകരമാണ്. ഫ്രണ്ട്സ്, അങ്ങനെ ഈ ഫാമിൻ്റെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. നമ്മൾ നേരെ പോകാൻ പോവാണ്. ഇത് ക്ലോസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ പോകാൻ പോവാണ്. നമ്മൾ വന്നത് നടന്നിട്ടാണെങ്കിലും പോകുമ്പോൾ വണ്ടിയിലാണ് പോകുന്നത്. അപ്പം നമുക്ക് നേരെ നമ്മളെ വീട്ടിലേക്ക് പോയാലോ.